बच्चों नमस्ते। आज हमारा इस वर्ष के क्लास में कबीर के बारे में कहा जाता। कबीर के दोहे हमारा सिलेबस में है। इसमें से पांच दोहे हमको पढ़ने का है। इसमें से कुछ दोहे के बारे में आज तुम्हारे सामने मैं प्रस्तुत करती हूँ। कबीरदास ने कुछ पढ़ाया। कबीर निर्गुण ज्ञानेश्वरी भक्तिधारा अथवा संत काव्यधारा के प्रतिनिधि कवि संत कबीरदास के जन्म, जीवन और मृत्यु के बारे में अनेक मत एवं किंवदंतियां जनसाधारण में प्रसिद्ध है। निर्गुण ज्ञानमार्गी भक्तिधारा अथवा संत काव्यधारे प्रतिनिधि कवियाय संत कबीरदास जन्म, जीवित, मरण इवे कुछ अनेक अभिप्राय किंवदंत साधारण जन प्रसिद्ध। आपका जन्म संबंध 1455 के ज्येष्ठ पूर्णिमा के दिन एक विधवा ब्राह्मणी के गर्भ से वाराणसी में हुआ। संबंध 1455 ज्येष्ठ मास पौर्णमी नाड़ी वाराणसी और विधवा ब्राह्मणी अद्हति जन्म नल्ग्य। माताने लोकलाज के कारण उन्हें लहरतारा तालाब के पास छोड़ दिया। अम्मा अपमान कारण अदहते लहरतारा तालाब उपेक्षित। एक निसंतान मुस्लिम जुलाहा दंपति नीरू और नीमा ने समयों के वशीभूत होकर उनका पालन पोषण किया। कुट्टिकलिलाता नीरू एन्नुं नीमा एन्नुं पेरुला नेयत्तुकाराय मुस्लिम दंपतिकल आ कुञ्ञिने एडुत्तु वळर्त्ति। संत कबीर में बाल्यावस्था से ही वैराग्य के लक्षण विद्यमान थे। चेरुप्पत्तिल तन्ने सन्यासियाय कबीर ने सन्यासत्तिन्टे लक्षणंगल उंडायिरुन्नु। उन्हें अध्यात्म रुचि उत्पन्न हो गई। अद्हति अध्यात्मोड़ू इष्ट तत्कालीन सामाजिक व्यवस्था के कारण शिक्षा तो प्राप्त नहीं हो पाई। अन्नते सामूहिक व्यवस्था कारण अद्हति विद्याभ्यास किटी अर्थात अदायद वे पढ़े लिखे तो नहीं दे अदान वाईकान अल पार बहुश्रुत आवश्यकेंटर आलू। उन्होंने वाराणसी में अनेक विद्वानों के कीर्तन प्रवचन सुने। वाराणसी अद्हम अनेक पंडित कीर्तन प्रवचन कटू। उन्होंने उस समय के सर्वाधिक लोकप्रिय वैष्णव आचार्य स्वामी रामानंद को अपने गुरु के रूप में स्वीकार किया। अकालते लोकप्रिय वैष्णव आचार्यन स्वामी रामानंद ने तंदे गुरुवाय अद्देहं स्वीकरिचु। कबीर के अन्य गुरु के रूप में शेख तकी का नाम लिया जाता है। कबीर ने मत्तुरु गुरु अन्य रूप में शेख तकी उड़े पेरे एड़ुत्तु परयेंड़ दान। कबीर का विवाह लोई नामक स्त्री से हुआ। कबीर ने विवाहं लोई एन्न पेरुला स्त्रीयुमाई नडन्नु। उनके कमाल और कमाली नामक दो संतान हुई। अद्देहत्तिने कमाल एन्नुम कमाली एन्नुम पेरुला रंडु मक्कल उंडायी। अपने जीवन काल में संत कबीर ने अनेक बार यात्रायें की। तंदे जीवित कालत्त सन्यासियाय कबीर अनेकम यात्रकल चेदु। इससे अनेक अनुभव में पर्याप्त वृद्धि हो गई। अद्देहत्तिन्टे अनुभवत्तिल इतिलूडे पर्याप्तमाय अभिवृद्धि उंडायी। संत कबीर स्वभाव से ही सदाचारी, सज्जन, सत्यवादी और अखंड थे। सन्यासियाय कबीर स्वभाव कोंड सदाचारी, सज्जन, सत्यवादी, निर्भय इवेयोक्के आयिरुन्नु। संबंध 1575 में संत कबीर का निधन वाराणसी के पास स्थित एक गांव महगर में हुआ। 1575 वाराणसी के अड़ स्थित ग्राम मगहरी वे संत कबीर मरणमु।
संत कबीर के अनेक शिष्य थे, जिनसे धर्मदास नामक शिष्य ने उनकी वाणी का संकलन कबीर बीज शीर्षे से लिया। सन्यासी आय कबीर ने अनेक शिष्यन्मारुंडायिरुन्नु। इदिल धर्मदास एन्नु पेरुल्ल शिष्य अद्देहत्तिन्टे वाक्कुकळे उल्पेडुत्ति कबीर बीजक എന്ന പേരിൽ പ്രസിദ്ധീകരിച്ചു। കബീർ കി വാണി തീൻ രൂപമേ പ്രകട് ഹുയി സാക്കി സപദ് അവർ രമേണി। കബീറിന്റെ വാണി മൂന്ന് രൂപങ്ങളിൽ പ്രകടമാണ്, സാക്കി സപദ് അവർ രമേണി। സന്ധി കബീർ കി വ്യക്തിത്വ മേ കവി ഭക്ത് യോഗി അവർ സമാജ സുധാരക് ആദി വിവിധ ആയാം പ്രാപ്ത ഹോത്ത ഹേ। സന്യാസിയായ കബീറിൻ്റെ വ്യക്തിത്വത്തിൽ കവി, ഭക്തൻ, യോഗി, സാമൂഹ്യ പരിഷ്കർത്താവ് തുടങ്ങിയ വ്യത്യസ്ത കഴിവുകൾ ലഭിച്ചിട്ടുണ്ട്। രമണീയമേ ഉൻക ഭക്തരൂപ്, സബദ്മേ യോഗി രൂപ്, അവർ സാഖ്യമേ സമാജ സുധാരക് രൂപ് പ്രകട് ഹോത്താ ഹേ। രമണീയിൽ അദ്ദേഹം ഭക്തൻ്റെ രൂപവും, സബദ് യോഗിയുടെ രൂപവും, സാഖിയിൽ സാമൂഹ്യ പരിഷ്കർത്താവിൻ്റെ രൂപവുമാണ് പ്രകടമാകുന്നത്। നിർഗുണവാദി ജ്ഞാനാശ്രീ കവ്യം കെ പ്രതിനിധി കെ രൂപമേ കബീർ കാ സ്ഥാൻ അക്ഷുൺ രൂപസേ വിദ്യമാൻ ഹേ। നിർഗുണവാദി ജ്ഞാനാശ്രീ കവികളുടെ പ്രതിനിധി എന്ന രൂപത്തിൽ കബീറിൻ്റെ സ്ഥാനം സമ്പൂർണമാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്। സന്ത് ഹോനക്കാരൻ ഉൻകെ കാവ്യമേ ഉപദേശവർ സമാജ് പ്രബോധന പര്യാപ്ത മാത്ര പായി ജാത്തി ഹേ। സന്യാസി ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാവ്യങ്ങളിൽ ഉപദേശത്തിൻ്റെയും സമൂഹത്തിൻ്റെ പ്രബോധനത്തിൻ്റെയും പര്യാപ്തമായ അളവാണ് കാണാൻ കഴിയുന്നത്। ഉനെ ജോ ജോ ഉചിത് അനുഭൂതി ഹുവ ഉസ്കി ഉനോനെ പ്രശംസാക്കി അവർ ജോ സാമാജിക രൂഢിയം ഉചിതനാലേകി മുൻപർ ഉനോനെ കടോർ പ്രഹാർ പീക്കിയ। എന്തെല്ലാം അനുഭവങ്ങളാണോ അദ്ദേഹത്തിന് ഉണ്ടായത് അതെല്ലാം അദ്ദേഹത്തിന് പ്രശംസ ഉണ്ടാക്കി। ഏതെല്ലാം സാമൂഹിക രൂഢികളാണോ ഉചിതമായി തോന്നാതിരുന്നത് അവയെല്ലാം അദ്ദേഹം കഠിനമായി പ്രഹരിക്കുകയും ചെയ്തു। മൂർത്തിപൂജ, അവതാരവാദ്, തീർത്ഥയാത്ര, വർണ്ണവ്യവസ്ഥ, ജാതി വ്യവസ്ഥ, ബ്രദ്, ഹജ്ജ്, നമാജ്, ജപമാല ആദ്യ അന്ധവിശ്വാസം കോ ജംകർ വിരോധിക്കുക। മൂർത്തിപൂജ, അവതാരവാദം, തീർത്ഥയാത്ര, വർണ്ണവ്യവസ്ഥ, ജാതി വ്യവസ്ഥ, വ്രതം, ഹജ്ജ്, നമസ്കാരം, ജപമാല മുതലായ അന്ധവിശ്വാസങ്ങളെയെല്ലാം വിരോധിക്കുകയും ചെയ്തു। ഡോങ്കി ചാഹേ സാധു ഹോ യാ മുല്ല കിസി കോ ബി നഹിം ബക്ഷ കാപഡ്യം അത് സന്യാസിമാർക്കോ അല്ലെങ്കിൽ മൗലികൾക്കോ ആർക്കായാൽ പോലും അദ്ദേഹം മാപ്പ് കൊടുക്കില്ല। ഉൻക സാരാ ജീവൻ ഹിന്ദുവും അവർ മുസ്ലിമം കോ പാഖണ്ഡ് ക ഖണ്ഡൻ കർ ഉന്നെ ബന്ധുത്വ തഥാ ഏകത കോ ഉത്പന്ന കർണേമേ കർച്ചുക। ജീവിതം മുഴുവൻ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും അഹങ്കാരത്തെ എതിർത്ത് അവരിൽ സാഹോദര്യവും ഐക്യവും ഉണ്ടാക്കുന്നതിൽ അദ്ദേഹം തൻ്റെ ജീവിതം ചിലവഴിച്ചു। ഉൻകി മൃത്യു ബി കാശിമേ മരണേ വലം കോ സ്വർഗപ്രാപ്തി പോത്തേ ഹേ തഥാ മകഹർമേ മരണേ വാലേ കോ നർക്കമേ രഹന പടുത്ത ഈസ് അന്ധവിശ്വാസം കോ തോടനേക്ക കാം കർത്തി ഹേ। അദ്ദേഹത്തിൻ്റെ മരണം പോലും കാശിയിൽ മരിക്കുന്നവർക്ക് സ്വർഗം കിട്ടുമെന്നും അതുപോലെ മകഹറിൽ മരിക്കുന്നവർക്ക് നരകത്തിൽ കഴിയും എന്നുള്ള ഈ അന്ധവിശ്വാസത്തിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്। इस दृष्टि से संत कबीर को क्रांतिकारी, क्रांतद्रष्टा कवि कहा जा सकता है। ई കാഴ്ചപ്പാടിൽ സന്യാസിയായ കബീർ വിപ്ലവകാരിയായ കവിയെന്നും ക്രാന്തദൃഷ്ടിയുള്ള കവിയെന്നും കബീറിനെ പറയുന്നു। കബീർ കി ഭാഷ പഞ്ചമേൽ ഘീഞ്ചടി അഥവാ സതുക്കൊടി ഭാഷ ഹേ। കബീറിൻ്റെ ഭാഷ പഞ്ചമേൽ കീഞ്ചടി അഥവാ സതുക്കൊടി ഭാഷയാകുന്നു। ആചാര്യ ഹസാരി പ്രസാദ് ദ്വിവേദിജീനെ കബീർക്ക് വാണിക താനാശാ ബി കഹേ। ആചാര്യനായ ഹസാരി പ്രസാദ് ദ്വിവേദിജി കബീറിനെ വാക്കുകളുടെ സ്വേച്ഛാധിപതി എന്നും
കൂടി വിശേഷിപ്പിച്ചിരിക്കുന്നു സദ്ഗുരുക്ക് മഹിമ ആനന്ദ് ആനന്ദ് കിയ ഉപകാര ലോജൻ ആനന്ദ് ഉഖാടിയ ആനന്ദ് ദിക്കാവൺ ഹാർ അർത്ഥം പറയാം സദ്ഗുരു സത്യസന്ധനായ ഗുരു മഹിമ മഹത്വം ഉപകാർ ഉപകാരം ലോജൻ കണ്ണ് ഉഖാടിയ തുറന്നു ദിക്കാവൺ ഹാർ കാണുമാറാക്കുക സദ്ഗുരുക്ക് മഹിമ ആനന്ദ് ആനന്ദ് കിയ ഉപകാർ സോ ലോജൻ ആനന്ദ് ഉഖടിയ ആനന്ദ് ദിക്കാവൺ ഹാർ മഹാത്മാ കബീർദാസ് കഹത്തെ ഹേ കി സദ്ഗുരുക്ക് മഹിമ ക വർണ്ണൻ ശബ്ദ മേ നഹി കിയ ജാ സക്ത ഹേ സദ്ഗുരുക്ക് മഹിമ കി കോയി സീമ നഹി ഹേ ഗുരു നേ ഹം പർ അസീമ ഉപകാർ കിയ ഹുവ ഹേ ഉന്നോനെ ഹമ അജ്ഞാൻ കെ അന്ധേരെ സേ നിക്കൽ കർ ज्ञान का मार्ग दिखाया है हमारे ज्ञान चक्षु गोल दिए है और हमें पर परमात्मा के दर्शन कराए है സദ്ഗുരുവിന്റെ മഹത്വം വാക്കുകൊണ്ട് വിവരിക്കാനാവില്ല എന്ന് കബീർദാസ് പറയുന്നു സദ്ഗുരുവിന്റെ മഹത്വത്തിന് പരിധിയില്ല ഗുരു നമുക്ക് അളവറ്റ അനുഗ്രഹങ്ങൾ നൽകി അജ്ഞതയാകുന്ന അന്ധകാരത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അറിവിന്റെ മാർഗം കാണിച്ചു തരുകയും ഈശ്വര ജ്ഞാനമാകുന്ന കണ്ണുകളെ തുറപ്പിക്കുകയും ചെയ്യുന്നു അങ്ങനെ സർവജ്ഞനെ കാണുമാറാക്കുന്നു